മഴയില്ലെങ്കിൽ സംസ്ഥാനത്ത് ഈ മാസം 16 മുതൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്താൻ KSEB സർക്കാരിനോട് ശുപാർശ ചെയ്തു. ഉമേഷ് ബാലകൃഷ്ണൻ ചേരുകയാണ് വിവരങ്ങളുമായി. ഉമേഷ്, കേരളത്തിലെ ഡാമുകളിൽ ജലനിരപ്പ് വളരെ കുറവാണ്, അതുകൊണ്ട് തന്നെ ലോഡ് ഷെഡിംഗ് അല്ലാതെ ഇനി മറ്റു വഴികളില്ല എന്ന നിലപാടാണോ KSEBയുടേത്? തീർച്ചയായും മഴ ഇല്ലാതെ ഇതേ രീതിയിൽ തുടരുകയാണെങ്കിൽ സംസ്ഥാനത്ത് വീണ്ടും ലോഡ് ഷെഡിംഗ് വരുമെന്ന് തന്നെയാണ് KSEB പറയുന്നത്. ഈ മാസം 16 വീണ്ടും ഉന്നതതല യോഗം ചേരും. ഉന്നതതല യോഗം ചേർന്ന ശേഷം ഡാമുകളുടെ സ്ഥിതി വിലയിരുത്തിയ ശേഷമായിരിക്കും ലോഡ് ഷെഡിംഗ് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. ഇതേ രീതിയിൽ തുടരുകയാണെങ്കിൽ ലോഡ് ഷെഡിംഗ് നടപ്പാക്കേണ്ടി വരുമെന്നാണ് KSEB ഇന്ന് ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്ത് 73 യൂണിറ്റ് വരെ ശരാശരി ദിവസവും വൈദ്യുതി ഉപഭോഗമുണ്ട്. ഇതേ രീതിയിൽ, അതായത് 73 യൂണിറ്റ് എന്ന രീതിയിൽ തന്നെ തുടർന്നു പോവുകയാണെങ്കിൽ അടുത്ത 15 ഓഗസ്റ്റ് 16 വരെയുള്ള വൈദ്യുതി ഉത്പാദിപ്പിക്കാനുള്ള സ്ഥിതി വെള്ളം ഇപ്പോൾ വിവിധ ഡാമുകളിലുണ്ട്. എന്നാൽ മഴ ലഭിച്ചില്ലെങ്കിൽ 16 ശേഷം സ്ഥിതി മാറ്റേണ്ടി വരും. നിലവിൽ 60 ദശലക്ഷം യൂണിറ്റ് വരെ കേന്ദ്ര പൂളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ വിവിധ ഡാമുകളിൽ നിന്ന് 12 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഉത്പാദിപ്പിക്കപ്പെടുന്നത്. മഴയില്ലെങ്കിൽ ഈ 16 ദശലക്ഷം യൂണിറ്റ് ഉത്പാദിപ്പിക്കാനുള്ള ശേഷി കുറയും. ഈ സാഹചര്യത്തിലാണ് വീണ്ടും ഒരു ലോഡ് ഷെഡിംഗിലേക്ക് സംസ്ഥാനം നീങ്ങുന്നത്. ഈ മാസം 16 മുതൽ ലോഡ് ഷെഡിംഗിലേക്ക് പോകുമെന്നാണ് KSEBയുടെ നിലപാട്. KSEB സർക്കാരിനോട് ശുപാർശ ചെയ്തിരിക്കുന്നു. ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.